ഹരി ഹരി ഹരേ രാമ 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 ഹരി ഹരേ കൃഷ്ണ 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 ഹരി ഹരി ഹരേ രാമ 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 ഹരി ഹരി ഹരേ കൃഷ്ണ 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 ഹരി ഹരി ഹരേ രാമ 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 ഹരി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് 5ാമത്തെ അധ്യായത്തിന്റെ സമ്മറി ആണല്ലേ നമ്മൾ കാണുന്നത്. അതില് ഹരേ കൃഷ്ണ. ഇന്നലെ എത്ര വരെ എടുത്തത്? 20 വരെ? എത്ര വരെ എടുത്ത? 22 വരെ അല്ലേ? 23 എടുക്കണം. നാരദ മഹർഷിയുടെ പൂർവ്വചരിത്രം. ഓക്കെ 23 എടുക്കണം. ശരി. അപ്പൊ നമ്മൾ ഇന്നലെ ജസ്റ്റ് നമ്മൾ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? മെയിൻ ആയിട്ട് ഇന്നലെ പറഞ്ഞത് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്ത പദകോശങ്ങൾ എങ്ങനെയാന്ന് പറഞ്ഞു. കാക്കയുടെ തീർത്ഥാടനം പോലെയാണെന്ന് കണ്ടു അല്ലെ? ഇന്നലത്തെ ഒരു കാര്യം മെയിൻ ആയിട്ട് പറഞ്ഞത് അതാണ് അല്ലെ. കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രം പോലെയാണ്. അവിടെ എന്തുണ്ടാവില്ല, അതീന്ദ്രിയവാദികൾക്ക് യാതൊരു സന്തോഷവും കിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്ന പദകോശങ്ങള് അത് പൂർണ്ണമല്ലെങ്കിൽ പോലും അതെന്താണ്, അത് അതീന്ദ്രിയവാദികൾ സ്വീകരിക്കുന്നു പറഞ്ഞു. അത് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്നതായതുകൊണ്ട് അത് സ്വീകരിക്കുന്നു പറഞ്ഞു. പിന്നെ നമുക്ക് ആത്മീയ സന്തോഷമായിട്ട് നമ്മൾ നോക്കേണ്ടത് ഭൗതിക സന്തോഷവും ദുഃഖവും നമ്മൾ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. അത് തന്നെത്താനെ വന്നു ചേരുന്നതാണെന്നല്ലേ. നമ്മൾ എന്താ നേടേണ്ടത് പറഞ്ഞു. നമ്മള് ബ്രഹ്മാവിന്റെ ബ്രഹ്മലോകം തൊട്ട് പാതാളം വരെ നമുക്ക് അറിഞ്ഞു തടഞ്ഞ് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്? ലക്ഷ്യബോധത്തിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടതെന്ന് പറഞ്ഞു. ഭൗതിക സുഖം അല്ലെങ്കിൽ ദുഃഖം എന്ന് പറഞ്ഞത് നമ്മൾ ആദ്യം നോക്കി പോകേണ്ട ആവശ്യമില്ല. അതെന്താണ്, അത് കാലക്രമേണ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് യാന്ത്രികമായിട്ട് വരുന്നതാണെന്ന് കണ്ടു. പിന്നെന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്നലെ മെയിനായിട്ട്? പിന്നെ ലാസ്റ്റ് 22ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, തപസ്സും ശ്ലോകപാരായണമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ശാസ്ത്രീയമായിട്ടുള്ള വികസനത്തിന്റെ ലക്ഷ്യത്തിനാണ് നമ്മൾ അതൊക്കെ ചെയ്യുന്നത്. ഈ ലക്ഷ്യം നമുക്ക് എന്തുകൊണ്ട് തന്നെ സാധിക്കും? ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്നത് പരമാവധി ആസ്വദിക്കുന്നതിലൂടെ, ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്നത് ആസ്വദിക്കുന്നതിലൂടെ തന്നെ നമുക്ക് ഇതെല്ലാം കൈവരിക്കാൻ സാധിക്കും എന്നുള്ളത് പണ്ഡിത വൃത്തങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് 22ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു അല്ലെ. അതുവരെ അല്ലേ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്? അതെ. ഇനി 23ാമത്തെ ശ്ലോകം തൊട്ട് നമുക്ക് നോക്കണം. ഹരേ കൃഷ്ണ. നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങൾ ശ്ലോകം 23ാമത്തില്. ഇനി 23ാമത്തെ ശ്ലോകത്തിൽ ഇനി നാരദ മഹർഷി തന്റെ പൂർവ്വകാലത്തെ പറ്റി പറയുന്നതാണ്. 23 മുതൽ 31 വരെയുള്ള ശ്ലോകത്തില് നാരദ മഹർഷിയെ കുറിച്ച് നാരദ മഹർഷി പറയാണ്. എന്താ പറഞ്ഞത്? നാരദ മഹർഷി പറയുന്നത് തന്റെ പൂർവ്വകാലത്തെ പറ്റി
ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പൂർവ്വകാലത്തെ കുറിച്ച് പറയാണല്ലോ. എന്താ പറഞ്ഞത്? കഴിഞ്ഞ യുഗത്തില് വേദാന്ത തത്വങ്ങൾ പിന്തുടരുന്ന ബ്രാഹ്മണന്മാരുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വേലക്കാരിയുടെ മകനായിട്ടാണ് ആര് ജനിച്ചത്? നാരദ മഹർഷി ജനിച്ചത്. നാരദ മഹർഷിയുടെ പൂർവ്വജന്മം എങ്ങനെയാണെന്ന് പറയാണ്. വേദാന്ത തത്വങ്ങൾ പിന്തുടരുന്ന ബ്രാഹ്മണരുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ഒരു വേലക്കാരിയുടെ, ഒരു ദാസിയുടെ മകനായിട്ടാണ് നാരദ മഹർഷി ജനിച്ചത്. വർഷകാലത്ത് 4 മാസ കാലയളവ്, ചാതുർമാസ്യം എന്ന് പറയുന്ന സമയത്ത് അവർ ഒരുമിച്ച് താമസിച്ചിരുന്നപ്പോൾ അവരുടെ സേവനത്തിൽ ഏർപ്പെടാൻ ആർക്ക് സാധിച്ചു? നാരദ മഹർഷിക്ക് സാധിച്ചു എന്നാണ് നാരദ മഹർഷി 23-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അവരുടെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട് സാധിച്ചു. അങ്ങനെ 24-ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, അങ്ങനെ അവരുടെ സ്വഭാവത്തില് എന്താ പറഞ്ഞ, അവരുടെ കാരുണ്യം കൊണ്ട് സ്വഭാവത്തില് നിഷ്പക്ഷരായിരുന്നിട്ട് കൂടി ആ വേദാന്ത അനുയായികൾ അവരുടെ കാരുണ്യത്താൽ നാരദ മഹർഷിയെ അനുഗ്രഹിച്ചു എന്ന് പറയാണ്. നാരദ മഹർഷിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയുള്ള വ്യക്തിയായിരുന്നു? ആത്മനിയന്ത്രണം ഉള്ളവനായിരുന്നു. നാരദ മഹർഷിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ്? സാധാരണ കുട്ടികളെ പോലെ അല്ലായിരുന്നു. എന്താണ്? ആത്മനിയന്ത്രണം ഉള്ളവനായിരുന്നു. മാത്രമല്ല ആൺകുട്ടി ആയിരുന്നിട്ട് കൂടി കളിക്കാനായിട്ട് കായികമായ വിനോദങ്ങളിലൊന്നും ഒരു ആസക്തി ഉണ്ടായിരുന്നില്ല. അധികം സംസാരിക്കുന്ന ശീലോ വികൃതിയോ ഒന്നും ആർക്കുണ്ടായിരുന്നില്ല. നാരദ മഹർഷിക്ക് കുട്ടിയായിരുന്നപ്പോഴേ തൊട്ടുണ്ടായിരുന്നില്ല എന്ന് പറയാനുണ്ട് 24-ാമത്തെ ശ്ലോകത്തില്. അപ്പൊ വേദാന്തികളാണെങ്കിൽ അവർ നിഷ്പക്ഷരായിരുന്നു. പക്ഷെ എന്നിട്ടും അവരുടെ കാരുണ്യം കൊണ്ട് അവരെ ആരെ അനുഗ്രഹിക്കാണ്? നാരദ മഹർഷി അനുഗ്രഹിക്കാണ്. കാരണം നാരദ മഹർഷി അങ്ങനെയുള്ള ഒരു കുട്ടിയായിരുന്നു. സ്വഭാവത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ, വികൃതി ഉണ്ടായിരുന്നില്ല. കളിക്കാനൊന്നും, കായിക വിനോദങ്ങളിലൊന്നും വലിയ ആസക്തി ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ അധികം സംസാരിക്കുന്ന ഒരു ശീലമൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടിയായിരിക്കുമ്പോ തന്നെ ആത്മനിയന്ത്രണം ഉള്ളൊരു കുട്ടിയായിരുന്നു എന്നുള്ളതും ഇവിടെ പറയുന്നുണ്ട് നാരദ മഹർഷിയെ കുറിച്ച് തന്നെ. അപ്പൊ ഒരിക്കൽ മാത്രം അവരുടെ അനുമതിയോടെ അവരുടെ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ കഴിച്ചു. അങ്ങനെ ചെയ്തതിലൂടെ എല്ലാ പാപങ്ങളും തൽക്ഷണം ഇല്ലാതാവുകയും ഹൃദയശുദ്ധി കൈവരിക്കുകയും ചെയ്തു. മാത്രമല്ല അതീന്ദ്രിയവാദികളുടെ അതേ ഗുണം എന്നിലേക്ക് ആകർഷിച്ചു, അതായത് എന്നിലേക്ക് വന്നു ചേർന്നു. അപ്പൊ ഇവരുടെ സമ്മതത്തോടെ, ഈ വേദാന്തികളുടെ ആചാര്യന്മാരുടെ സമ്മതത്തോടെ എന്തിനു സാധിച്ചു? അവരുടെ ഭക്ഷണത്തിന്റെ ഉച്ഛിഷ്ടം കഴിക്കാനായിട്ട്. നമ്മള് ഭഗവാന് നിവേദിച്ചിട്ട് ഭഗവാന്റെ കാരുണ്യാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഭഗവാന് നിവേദിച്ചതിന് ശേഷം ഭഗവാന്റെ ഉച്ഛിഷ്ടമാണ് നമ്മൾ കഴിക്കുന്നത്, അല്ലെ? അപ്പൊ ഈ ആചാര്യന്മാരെന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ പ്രതിനിധികളാണ്. ഭഗവാൻ പറയുന്നുണ്ടത്. അപ്പൊ അവരുടെ ഉച്ഛിഷ്ടം കഴിക്കാനായിട്ട്, അവരുടെ അനുമതിയോട് കൂടി അത് കഴിക്കാനായിട്ട് ആർക്ക് സാധിച്ചു? നാരദ മഹർഷിക്ക് സാധിച്ചു. അത് കഴിച്ചപ്പോ എല്ലാ തരത്തിലുള്ള പാപങ്ങളും തൽക്ഷണം തന്നെ ഇല്ലാതായി എന്നാ പറയുന്നത്. പരിശുദ്ധി കൈവരിക്കുകയും അതുപോലെ തന്നെ ഇല്ലാതായി പരിശുദ്ധി കൈവരിച്ച് അവരുടെ അതേ ഗുണത്തിലേക്ക് വന്നു ചേർന്നു. ആതീന്ദ്രിയവാദികളുടെ അതേ ഗുണത്തിലേക്ക് വന്നു ചേരാനും ആർക്ക് സാധിച്ചു? നാരദ മഹർഷിക്ക് സാധിച്ചു എന്ന് പറയുന്നത്. പിന്നെന്താ പറയുന്നത്? അപ്പൊ വ്യാസമഹർഷിയോട് 26-ാമത്തെ ശ്ലോകത്തില് വ്യാസമഹർഷിയോട് പറയാണ്, അങ്ങനെ എന്താ സംഭവിച്ചത് എനിക്ക്? ഹേ വ്യാസദേവ, അവരുമായുള്ള സഹവാസത്താലും അവരുടെ കാരുണ്യത്താലും ഭഗവാന്റെ ലീലകളെ വിവരിക്കുന്നത് കേൾക്കാനും സാധിച്ചു. അപ്പൊ ഭഗവാന്റെ ലീലകളെ കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാനും ആർക്ക് സാധിച്ചു? നാരദ മഹർഷിക്ക് സാധിച്ചു. അവർ പറയുന്നത് കേൾക്കാൻ ശ്രദ്ധയോടെ അതെല്ലാം കേട്ടപ്പോൾ ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള എന്റെ അഭിരുചി വർദ്ധിച്ചു. അപ്പൊ പറയാണ്, അവരുടെ കൂടെ കഴിഞ്ഞപ്പോ അവര് ഭഗവാന്റെ ലീലകളെ കുറിച്ച് വർണ്ണിച്ചു കൊണ്ടിരിക്കുക. അതീന്ദ്രിയവാദികളാണ്. അവർ ഏത് സമയത്തും ആരെ കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ? ഭഗവാനെ കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അപ്പൊ ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കുന്നത് കേട്ടപ്പോ എന്താ സംഭവിച്ചത്? അത് കേൾക്കാനായിട്ട് നാരദ മഹർഷിക്ക് സാധിച്ചു. അത് കേട്ടപ്പോ എന്ത് സംഭവിച്ചു എന്നാ പറയുന്നത്? ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള അഭിരുചി ഇങ്ങനെ വർദ്ധിച്ചു വന്നു. അത് കേൾക്കുമ്പോഴാണ് നമുക്ക് അതിനോടുള്ള ആ രുചി വർദ്ധിച്ചു വരുന്നത്. നമുക്ക് കേൾക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും തോന്നില്ല. പക്ഷെ നമ്മളത് കേൾക്കും തോറും നമുക്ക് എന്ത് തോന്നും? ഇനിയും കേൾക്കണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ഇപ്പൊ ഇന്ന് നമ്മൾ ഇത്തിരി നേരം കേട്ടു, നാളെ നമുക്ക് ആ സമയമാവാനായിട്ട് നമ്മൾ നോക്കിയിരിക്കും. ഇപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ അല്ലെ, നമ്മൾ ഇന്നലെ ഇവിടെ വെച്ച് നിർത്തിയപ്പോൾ, കാരണം നാളത്തെ നമുക്കത് കേൾക്കാനുള്ള ഒരു ആഗ്രഹത്തോടെയാണ് നമ്മൾ അവസാനിപ്പിക്കുന്നത്, അല്ല? അത് കേൾക്കാനുള്ള താല്പര്യം നമ്മളിൽ വന്നുകൊണ്ടിരിക്കും. അപ്പൊ നാരദ മഹർഷിക്ക് സംഭവിച്ചത് അതാണ്. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ചൊക്കെ കേട്ടപ്പോ അത് കേൾക്കാനുള്ള അഭിരുചി വർദ്ധിച്ചു. 26-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 27-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അങ്ങനെ ആ അഭിരുചി വർദ്ധിച്ച ഉടൻ തന്നെ ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള ശ്രദ്ധയില്
അതിൽ നിന്ന് പിൻവലിക്കാൻ പറ്റാത്ത വിധം അതിനോട് എന്തായി മാറി? അചഞ്ചലമായിട്ട് മാറി. അത് കേട്ടേ പറ്റൂ എന്നുള്ള രീതിയിൽ മാറി. അത് മാറാൻ പറ്റാത്ത രീതിയിൽ എന്ത് സംഭവിച്ചാണ്? അതിലേക്ക് കൂടുതൽ ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതീന്ദ്രിയമായിട്ടുള്ള രുചി വളർന്നപ്പോ എന്തിന് കാരണമായത്? അജ്ഞത ഇല്ലാതാക്കാനുള്ള കാരണമായത്. ഭഗവാനെ കുറിച്ചുള്ള അറിവ് അല്ലെ, ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ മഹത്വങ്ങളും ലീലകളെ കുറിച്ചൊക്കെ കേൾക്കാനിടയായപ്പോ അതിനോടുള്ള അഭിരുചി വർദ്ധിച്ചപ്പോ എന്ത് സംഭവിച്ചു? അജ്ഞത ഇല്ലാതായി. നാരദ മഹർഷിയുടെ അജ്ഞത ഇല്ലാതായപ്പോ എന്താ സംഭവിച്ചത്? അജ്ഞത ആ മാത്രയില് മനസ്സിലായി. തന്റെ സ്ഥൂലവും സൂക്ഷ്മമായ ആവരണം, അതായത് ശരീരം സ്വീകരിച്ചതെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. കാരണം ഭഗവാനും ഞാനും അതീന്ദ്രിയനാണ്. അപ്പോ നാരദ മഹർഷിക്ക് മനസ്സിലായി തന്റെ ഈ അജ്ഞത കൊണ്ടാണ് തനിക്ക് എന്ത് സ്വീകരിക്കേണ്ടി വന്നത്? സ്ഥൂലവും സൂക്ഷ്മമായിട്ടുള്ള ഇങ്ങനെ ഒരു ശരീരം സ്വീകരിക്കേണ്ടി വന്നതെന്നും അതല്ലെങ്കിൽ എങ്ങനെയാണ് ഭഗവാനും താനും എങ്ങനെയാണ് അതീന്ദ്രിയനാണ്, ജീവാത്മാവും പരമാത്മാവും അതീന്ദ്രിയനാണെന്ന് മനസ്സിലാക്കാനായിട്ട് ആർക്ക് സാധിച്ചു? നാരദ മഹർഷിക്ക് സാധിച്ചു. ആ ജ്ഞാനം നേടിയപ്പോഴാണ് അത് സാധിച്ചത്. എങ്ങനെയാ സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേട്ടാണ് ആ ഒരു ജ്ഞാനം നേടാനായിട്ട് സാധിച്ചത്. അങ്ങനെ 27ാമത്തെ ശ്ലോകത്തില് നാരദ മഹർഷി പറഞ്ഞതാണ്. ഇനി 28ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എങ്ങനെയാ? അങ്ങനെ വർഷക്കാലവും ശരത്കാലവും ഈ 2 ഋതുക്കളിലും ഈ മഹാത്മാക്കള് ഭഗവാൻ ഹരിയുടെ പരിശുദ്ധ മഹാത്മ്യങ്ങൾ നിരന്തരം ജപിക്കുന്നത് കേൾക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. ആ ഭക്തിയുടെ സേവനത്തിന്റെ ഒഴുക്ക് ആരംഭിച്ചതോടെ എന്ത് സംഭവിച്ചു? അഭിനിവേശവും അജ്ഞതയുടെ ആവരണങ്ങളെല്ലാം അപ്രത്യക്ഷമായി പോയി. അപ്പൊ എന്താ? ഭഗവാനെ കുറിച്ച് കേട്ടപ്പോ, ശ്രവണത്തിന്റെ പ്രാധാന്യമാണ് ഇവിടെ പറയുന്നത്. കേട്ടപ്പോ എന്ത് സംഭവിച്ചു? അജ്ഞത ഇല്ലാതായി, അഭിനിവേശങ്ങളും ഇല്ലാതായി എന്നാ പറയണത്. രജോതമോ ഗുണങ്ങൾ അപ്രത്യക്ഷമായി എന്ന് പറയുന്നുണ്ട്. അതെ, അജ്ഞതയും എന്തില്ലാതായി? നമ്മുടെ അജ്ഞതയും അഭിനിവേശം, അതായത് നമ്മുടെ നമ്മളെ ഇതിലേക്ക് മാറി, നമ്മള് സത്വഗുണത്തിലേക്ക് എത്തി. രജോ ഗുണം ഇല്ലാതായി, തമോ ഗുണം ഇല്ലാതായി, നമ്മള് സത്യത്തിലേക്ക് എത്തി അല്ലെ? എന്തുകൊണ്ടാ സാധിച്ചത്? ഭഗവാന്റെ മഹാത്മ്യങ്ങള് നിരന്തരം കേട്ടത് കൊണ്ട്, ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് നിരന്തരം കേട്ടത് കൊണ്ടാണ് ഈ മാറ്റം ആർക്ക് വന്നത്? നാരദ മഹർഷിക്ക് വന്നതെന്ന് നാരദ മഹർഷി ഇവിടെ 28ാമത്തെ ശ്ലോകത്തിൽ വ്യാസമഹർഷിയോട് പറയാണ്. ഇനി 29ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞെന്താണ്? എനിക്ക് ആ ഋഷിമാരോട് ഉണ്ടായിരുന്ന സമീപനം പറയായിരുന്നു. എങ്ങനെയായിരുന്നു? നല്ല അടുപ്പുണ്ടായിരുന്നു. ഞാൻ അവരോട് വളരെ വിനയത്തോടെ സേവനം ചെയ്യുന്നത്, അവർക്ക് വളരെ വിനയത്തോടെ സേവനം ചെയ്തതിനാല് എന്റെ എല്ലാ പാപങ്ങളും ഇല്ലാതായി. അവരില് പൂർണ്ണ വിശ്വാസം ആർക്കുണ്ടായിരുന്നു? നാരദ മഹർഷിക്ക് ഉണ്ടായിരുന്നു. അതിനാൽ ഞാൻ ഇന്ദ്രിയങ്ങളെ കീഴടക്കാനും ശരീരവും മനസ്സുകൊണ്ട് അവരെ കർശനമായിട്ട് പിന്തുടരുകയും ചെയ്തു. അപ്പൊ എന്തുണ്ടായിരുന്നു? അവരിൽ വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും അവരെ പിന്തുടരാനും ആർക്ക് സാധിച്ചു? ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അവരെ പിന്തുടരാനും നാരദ മഹർഷിക്ക് സാധിച്ചു. അപ്പൊ ഒന്നാമത് പറഞ്ഞ നമ്മൾ ഭഗവാന്റെ മഹാത്മ്യങ്ങള് നമ്മൾ ശ്രദ്ധയോടെ കേൾക്കും. പിന്നെ രണ്ടാമത്തത് വിശ്വാസം. നമുക്ക് എന്തുണ്ടാവണം? വിശ്വാസം ഉണ്ടാവണം നമുക്ക്. ആ വിശ്വാസം, കാരണം അവരോട് അടുപ്പുണ്ടായിരുന്നത് മാത്രമല്ല, അവരോട് വളരെ വിനയത്തോടെയാണ് അവർക്ക് സേവനം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെന്താണ്? അവരില് പരിപൂർണ വിശ്വാസം ആർക്കുണ്ടായിരുന്നു? നാരദ മഹർഷിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ആ വിശ്വാസം ഉണ്ടായത് കൊണ്ട് തന്നെ ഇന്ദ്രിയങ്ങളെ കീഴടക്കാനും ശരീരവും മനസ്സുകൊണ്ട് കർശനമായിട്ട് അവർ പറയുന്നത് പിന്തുടരാനും ആർക്ക് സാധിച്ചു? നാരദ മഹർഷിക്ക് സാധിച്ചു. അപ്പൊ ഇത് 29ാമത്തെ ശ്ലോകത്തില് വ്യാസമഹർഷിയോട് പറഞ്ഞു കൊടുക്കാണ്. ഈ 30ാമത്തെ ശ്ലോകത്തില് എന്താ പറയണത്? അവര് പോകാൻ ആരംഭിച്ച ആ സമയത്ത്, അവര് തിരിച്ച് പോകുന്ന സമയത്ത് വിനീത ഹൃദയത്തോട് അതീവ കൃപയുള്ള ഭക്തി വേദാന്തികൾ എന്ത് ചെയ്തു? ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ട ആ രഹസ്യമായ വിഷയത്തെ എനിക്ക് ഉപദേശിച്ചു തന്നു. ഒരു പോകാൻ നേരം പിന്നെ എന്ത് ചെയ്തു? ഭഗവാനെ കുറിച്ചുള്ള രഹസ്യമായ കാര്യങ്ങള്, ഭഗവാനെ കുറിച്ചുള്ളത് ആർക്ക് ഉപദേശിച്ചു കൊടുത്തു? നാരദ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുത്തു എന്നാണ് 30ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ അവരെന്ത് ചെയ്തു? പോകുന്ന നേരത്ത് നാരദ മഹർഷിക്ക് ആ അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാനെ കുറിച്ചിട്ടുള്ള രഹസ്യമായിട്ടുള്ള കാര്യങ്ങള് ഉപദേശിച്ചു കൊടുത്തു എന്ന് 30ാമത്തെ ശ്ലോകത്തില് രഹസ്യമായ കാര്യങ്ങൾ ഉപദേശിച്ചു എന്ന് 30ാമത്തെ ശ്ലോകത്തിൽ പറയണം. 31ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ആ രഹസ്യമായിട്ട് അറിവിലൂടെ എല്ലാറ്റിന്റെയും സ്രഷ്ടാവും പരിപാലകനും സംഹാരകനും ഭഗവാൻ കൃഷ്ണന്റെ ശക്തിയുടെ സ്വാധീനം എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു.
ആ ഒരു അറിവ് അറിയുന്നതിലൂടെ ഒരാൾക്ക് ഭഗവാനിലേക്ക് മടങ്ങി ചെല്ലാനും ഭഗവാനെ നേരിട്ട് ദർശിക്കാനും കഴിയും. അപ്പൊ ഈ രഹസ്യമായ ആ ജ്ഞാനം ഉപദേശം കിട്ടിയതിലൂടെ എന്ത് മനസ്സിലായി? എല്ലാറ്റിന്റെ സ്രഷ്ടാവും പരിപാലകനും സംഹാരകനും എല്ലാം ഭഗവാന്റെ തന്നെ ശക്തിയുടെ സ്വാധീനം അല്ലെ, ഭഗവാൻ തന്നെയാണ്. ആ ശക്തിയെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ആർക്ക് സാധിച്ചു? നാരദ മഹർഷിക്ക് സാധിച്ചു. അങ്ങനെ ആ അറിവ് അത് കിട്ടിയപ്പോ എന്താണ്? ഭഗവാനിലേക്ക് മടങ്ങി ചെല്ലാനും ഭഗവാനെ ദർശിക്കാനും കഴിയുന്നുള്ളത് ആർക്ക് മനസ്സിലായി? നാരദ മഹർഷിക്ക് മനസ്സിലായി. അപ്പൊ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന അറിവ്, അതീന്ദ്രിയമായിട്ടുള്ള അറിവ്, അതാണ് ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ്. എങ്ങനെ മനസ്സിലായി? ഭഗവാനാണ് എല്ലാത്തിന്റെയും സ്രഷ്ടാവും പരിപാലകനും പിന്നെ അതുപോലെ തന്നെ സംഹാരകനും എല്ലാം ഭഗവാനാണെന്നും ഭഗവാന്റെ ശക്തിയാണ് ഇതെല്ലാം എന്ന് മനസ്സിലാക്കാനും സാധിച്ചു. അങ്ങനെ ഭഗവാനിലേക്ക് മടങ്ങി ചെല്ലാനും ഭഗവാനെ നേരിട്ട് ദർശിക്കാനും കഴിയുമെന്നുള്ളതും നാരദ മഹർഷിക്ക് ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് 31-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 32-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? അപ്പൊ നാരദ മഹർഷിയുടെ അനുഭവമാണ് നാരദ മഹർഷി ഇപ്പൊ പറഞ്ഞു കൊടുത്തത് അല്ലെ. അപ്പൊ പറയാണ് 32-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ബ്രാഹ്മണനായിട്ടുള്ള വ്യാസ മഹർഷിയോട് പറയാണ്, എല്ലാ തരത്തിലുള്ള കഷ്ടതകളും ദുരിതങ്ങളും നീക്കം ചെയ്യുന്നതിനുള്ള ഏറ്റവും നല്ല പരിഹാര മാർഗം എന്താണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സേവനത്തിനായി സ്വാത്മാർപ്പണം ചെയ്യുക എന്നതാണ് എന്ന് ജ്ഞാനികൾ അല്ലെങ്കിൽ പണ്ഡിതന്മാര് വിധിച്ചിട്ടുണ്ട്. ഇപ്പൊ നാരദ മഹർഷിക്ക് ഇത് മനസ്സിലായി. കാരണം നാരദ മഹർഷിക്ക് വന്ന അനുഭവമാണ് അല്ലേ അത്. അപ്പൊ നാരദ മഹർഷി പറഞ്ഞ, പണ്ഡിതന്മാര് പറഞ്ഞിരിക്കുന്നത് തന്നെ എന്താണ്? എന്ത് ചെയ്യണം? നമ്മളെ എല്ലാ തരത്തിലുള്ള ദുരിതങ്ങൾ നീക്കം ചെയ്യാനായിട്ട്, കഷ്ടതകളും ദുരിതങ്ങളും ഒക്കെ മാറണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ സേവനത്തിനായിട്ട് സ്വാർപ്പണം ചെയ്യുക. സ്വാത്മാർപ്പണം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും എല്ലാം ആർക്ക് സമർപ്പിക്കുക? ഭഗവാന് സമർപ്പിക്കുക. ആത്മാർപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അങ്ങനെ ചെയ്യുന്നതാണെന്ന് പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ടെന്ന് 32-ാമത്തെ ശ്ലോകത്തില് പറയണം. അപ്പൊ നമ്മുടെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനുള്ള പരിഹാര മാർഗമാണ് ഭഗവാന്റെ സേവനത്തിനായിട്ട് മനസ്സും ശരീരവും ആത്മാവും നമ്മൾ അതിനു വേണ്ടിയിട്ട് സമർപ്പിക്കുക എന്നുള്ളതെന്ന് പണ്ഡിതന്മാര് പറഞ്ഞു എന്നുള്ളത് 32-ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. ഇനി 33-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അതിനൊരു കാര്യം പറയാനുള്ള ഉദാഹരണം പറഞ്ഞതെന്ന് വെച്ചാൽ, ഒരു രോഗത്തിന് കാരണമായിട്ടുള്ള ആ ഒരു പദാർത്ഥത്തെ തന്നെ അതിനെ രോഗത്തിന്റെ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന പക്ഷം ആ രോഗം സുഖപ്പെടുവല്ലോ എന്ന് പറയാണ്. അതായത് നമ്മളൊരു രോഗത്തിന് അത് തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്? രോഗത്തിന് കാരണമായ വസ്തു തന്നെ അതിനെ പരിഹാരത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമുക്കറിയാം. പാല് അല്ലെ, പാല് കൊണ്ട് നമ്മൾ അതിൽ പറഞ്ഞിരിക്കുന്ന ഉദാഹരണം ശ്രീലപ്രഭാതർ അങ്ങനെയാണ്. എന്താണ്? പാല് കൊണ്ട് വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് തൈരാക്കിയിട്ട് അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്? ആ രോഗത്തിന് മറുമരുന്ന് ചെയ്യാണ് അല്ലെ. അപ്പൊ അത് നമ്മളത് അസ്വസ്ഥത മാറിക്കിട്ടും. അപ്പൊ അങ്ങനെ തന്നെ ഇവിടെ പറയാണ്, എന്താ ചെയ്യാ? ഒരു രോഗത്തിന് കാരണമായിട്ടുള്ള പദാർത്ഥം അതേ രോഗത്തിന്, അത് ഒന്നും കൂടി അടുത്തതിൽ നമുക്ക് ഒന്നും കൂടി അത് ക്ലിയർ ആവും നമുക്ക് എന്തുകൊണ്ടാണ് അത് ഇവിടെ പറഞ്ഞെന്നുള്ളത്. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കർമ്മം ചെയ്യുന്നുണ്ട് അല്ലെ. 33-ാമത്തെ ശ്ലോകത്തിലാണ് അത് പറയുന്നത്. അപ്പൊ അതെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് 34-ാമത്തെ ശ്ലോകത്തിൽ ഒന്നും കൂടി പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് ഉദ്ദേശിക്കുന്നത്? 34-ാമത്തെ ശ്ലോകത്തില് പറയുന്നത് എന്താണ്? നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കർമ്മം ചെയ്യുന്നുണ്ട് അല്ലെ. നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. ഒരു മനുഷ്യൻ തന്റെ എല്ലാ പ്രവർത്തനങ്ങളും എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിക്കപ്പെടുകയാണെങ്കിൽ എന്താണത്? അവന്റെ ശാശ്വതമായിട്ടുള്ള ബന്ധനത്തിന് കാരണമാകുന്ന അതേ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ ആ കർമ്മവൃക്ഷത്തിന്റെ നാശത്തിന് കാരണമാകും. അപ്പൊ നമ്മൾ എന്തായാലും എന്ത് ചെയ്യുന്നുണ്ട്? കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ കർമ്മം ചെയ്താൽ നമുക്ക് എന്ത് വരും? കർമ്മബന്ധനം വരും. ആ കർമ്മം നമ്മള് ഭഗവാനായിട്ട് ചെയ്യുകയാണെങ്കിലോ നമുക്ക് അതിൽ നിന്ന് മോചനവും കിട്ടും. അപ്പൊ നമ്മള് ഇവിടെ എന്താ പറഞ്ഞത്? ആ കർമ്മബന്ധനത്തിന് കാരണമാകുന്ന അതേ പ്രവർത്തികൾ തന്നെ നമുക്ക് എങ്ങനെയും ചെയ്യാൻ പറ്റും? കർമ്മത്തിന്റെ നാശത്തിനും നമുക്ക് കാരണമാക്കാൻ പറ്റും. എങ്ങനെയാണെങ്കിൽ? ഭഗവാന്റെ സേവനത്തിനായിട്ട് അത് ഉപയോഗിക്കുകയാണെങ്കിൽ. അപ്പൊ നമുക്ക് ചെയ്യുന്ന കാര്യം രണ്ടു തരത്തിൽ ചെയ്യാലോ. ഒന്ന് കർമ്മമാണ് നമ്മൾ ചെയ്യുക. കർമ്മം ഭഗവാന്റെ സേവനത്തിനായിട്ട് ചെയ്തു കഴിഞ്ഞാല് എന്തുണ്ടാവും? കർമ്മത്തിൽ നിന്ന് മുക്തിയായിട്ട് നമ്മൾ എന്താണ്? ബന്ധനത്തിൽ നിന്ന് മോചനായിരിക്കും. അല്ലാതെ നമ്മുടെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കർമ്മത്തിൽ ബന്ധനാണ്. അതാണ് ഇവിടെ പറയുന്നത്. സേവനത്തിനായിട്ട് സമർപ്പിക്കപ്പെടുമ്പോ, അതായത് നമ്മൾ എന്ത് ചെയ്യാം? തന്റെ കർമ്മങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം ഭഗവത് സേവനത്തിനായിട്ട് സമർപ്പിക്കപ്പെടുമ്പോ നമുക്കത് എന്തിനാണ് കാരണമാകുന്നത്? കർമ്മത്തിൽ നിന്ന് മോചനത്തിന്, കർമ്മവൃക്ഷത്തിന്റെ നാശത്തിന് കാരണമാകും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തുണ്ടാക്കാൻ പറ്റും? കർമ്മബന്ധനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും എന്നുള്ളത്
34-ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്. ഇനി 35-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? 35-ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ഭഗവാന്റെ ദൗത്യ സംതൃപ്തിക്കായിട്ട് ഈ ജീവിതത്തിൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും എന്തെന്നാ പറയുന്നത്? ഭക്തിയോഗം അല്ലെങ്കിൽ ഭഗവാനോടുള്ള അതീന്ദ്രിയമായിട്ടുള്ള ഒരു സ്നേഹസേവനായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് അനുബന്ധ ഘടകമായിട്ട് മാറുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോ ഭഗവാന് വേണ്ടി ചെയ്യുന്ന എല്ലാതും പ്രവൃത്തിയും നമുക്ക് എന്തിൽ പറയാം? ഭക്തിയോഗത്തിൽ പറയാം അല്ലെ? ഭക്തിയുടെ സേവനത്തിൽ ഭഗവാനോടുള്ള അതീന്ദ്രിയമായിട്ടുള്ള സ്നേഹസേവനായിട്ട് പറയാം. അതിന് അനുബന്ധമായിട്ടുള്ളത്, അതായത് അതിനെ സഹായിക്കുന്ന അതാണ് നമ്മൾ എന്ത് പറയുന്നത്? അറിവ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ ജ്ഞാനം നേടുമ്പോഴാണ്, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടുമ്പോഴാണ് നമുക്ക് എന്തിനു തോന്നുന്നത്? ഭഗവാന് വേണ്ടി സേവനം ചെയ്യാനായിട്ട് തോന്നുന്നത്. അപ്പൊ അതിന് സഹായിക്കുന്നത് എന്താണ്? ആ ജ്ഞാനമാണ്. അപ്പൊ അതിനെ നമ്മൾ എന്ത് പറയും? ജ്ഞാനം എന്ന് വിളിക്കും, അനുബന്ധ ഘടകത്തിന്. അപ്പൊ ഇവിടെ പറഞ്ഞില്ല, ഇവിടെ നാരദ മഹർഷിക്ക് എന്താ പറഞ്ഞത്? ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയമായ സാഹിത്യങ്ങൾ കേട്ടപ്പോഴാണ് നാരദ മഹർഷിയുടെ ഉള്ളിലെ അഭിരുചി വന്നതും അതിനെ കുറിച്ച് ചിന്തിച്ചതും അജ്ഞത ഇല്ലാതായി തന്റെ സൂക്ഷ്മവും സ്ഥൂലമായ ശരീരം സ്വീകരിക്കേണ്ടി വന്നത് ആ അജ്ഞത കാരണം കൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് ഭഗവാനെ കുറിച്ചുള്ള അറിവ് കിട്ടിയപ്പോഴാണ്. അതെപ്പോഴാണ് കിട്ടിയത്? ഭഗവാന്റെ മഹത്വങ്ങൾ കേട്ടപ്പോഴാണ് അറിവ് നേടാനായിട്ട് സാധിച്ചത്. അപ്പൊ അതേപോലെ തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എന്താണ് പറഞ്ഞത്? അപ്പൊ നമ്മൾ ഭഗവാന് വേണ്ടി സേവനം ചെയ്യുമ്പോൾ നമ്മൾ അതിനെന്ത് പറഞ്ഞത്? ഭഗവാന് ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ഭക്തിയോഗം അല്ലെങ്കിൽ അതീന്ദ്രിയ സേവനം എന്ന് പറയാം. അപ്പൊ അതിനെ സഹായിക്കുന്നതാണ് എന്ത്? ജ്ഞാനം എന്ന് നമ്മൾ 35-ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇനി 36-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണന്റെ ആജ്ഞാപ്രകാരം കർത്തവ്യങ്ങൾ നിർവഹിക്കുമ്പോൾ ഒരാൾ നിരന്തരം എന്ത് ചെയ്യാണ്? ഭഗവാനെയും ഭഗവാന്റെ നാമങ്ങളെയും ഭഗവത് ഗുണങ്ങളെയും ഒക്കെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ ആജ്ഞാപ്രകാരമാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഒരേ സമയം തന്നെ ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതെല്ലാം നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് 36-ാമത്തെ ശ്ലോകത്തില് നമ്മൾ പറയുന്നുണ്ട്. ഭഗവാന്റെ മഹാത്മ്യങ്ങൾ, ഒരുവന്റെ ഭഗവാന്റെ മഹാത്മ്യങ്ങള് തന്റെ പൂർണ്ണ അംശ വിസ്തരണങ്ങളായിട്ടുള്ള പ്രദ്യുപ്നൻ, അനിരുദ്ധൻ, സംകർഷൻ, വാസുദേവൻ എന്നിവരോടൊപ്പം നമുക്കും ഏവർക്കും ജപിക്കാം. അപ്പൊ ഭഗവാന്റെ പൂർണ്ണാംശങ്ങളായിട്ടുള്ള മഹാത്മ്യങ്ങള് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും? ഭഗവാന്റെ തന്നെ പൂർണ്ണാംശങ്ങളായിട്ടുള്ള അതായിരിക്കാണ് ആദ്യത്തെ ചതുർവ്യൂഹം. 4 ചതുർവ്യൂഹങ്ങൾ പറയാം. ഏതൊക്കെയാണ്? പ്രദ്യുപ്നൻ, അനിരുദ്ധൻ, സംകർഷൻ, വാസുദേവൻ. ഇവരോടൊപ്പം തന്നെ നമുക്കും ജപിക്കാന്ന് പറയുന്നത്. കാരണം ഫസ്റ്റ് ചതുർവ്യൂഹങ്ങളാണ് അല്ലെ? രണ്ട് പ്രാവശ്യം വരുന്നുണ്ട്. ആദ്യത്തെ ചതുർവ്യൂഹം, രണ്ടാമത്തിൽ നിന്നാണ് പിന്നെ എന്ത് വരുന്നത്? ഭഗവാന്റെ രൂപവിസ്തരണങ്ങളെല്ലാം വരുന്നതെന്ന് പറഞ്ഞു നമ്മള്. അപ്പൊ ഇത് ഭഗവാന്റെ നാമം ഇവരോടൊപ്പം തന്നെ നമുക്കും ജപിക്കാന്നാ പറയുന്നത്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുന്നവരാണ് നമുക്ക് മനസ്സിലായി? ഭഗവാന്റെ നാമം ജപിക്കുന്നവർ തന്നെയാണ്. അങ്ങനെ അപ്രകാരം എങ്ങനെയാണോ അപ്രകാരം എങ്ങനെ ഭൗതിക രൂപമില്ലാത്ത പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണുവിനെ അതീന്ദ്രിയമായി ശബ്ദപ്രതിനിധാനത്തിന്റെ രൂപത്തിൽ ആരാധിക്കുന്നവനാണ് യഥാർത്ഥ ദാർശനികൻ. ഇവിടെ 38-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അങ്ങനെ ഒരു ഭൗതിക രൂപമില്ലാത്ത പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള വിഷ്ണുവിനെ, ഭഗവാനെ അതീന്ദ്രിയമായ ശബ്ദപ്രതിനിധാനത്തിന്റെ രൂപത്തിൽ ആരാധിക്കുന്നവനാണ് ആര്? യഥാർത്ഥ ദാർശനികൻ. അതുകൊണ്ട് എന്താ അർത്ഥാക്കണത്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ അതീന്ദ്രിയമായ പ്രതിനിധാനത്തിന്റെ രൂപത്തിൽ എന്ന് പറയുമ്പോ ശബ്ദത്തിന്റെ രൂപത്തില് നാമജപം അല്ലെ? ഭഗവാനെ ശബ്ദത്തിന്റെ രൂപത്തില് ആരാധിക്കുന്നതാണ് ആര്? യഥാർത്ഥ നാമജപം 38-ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. അപ്പൊ ഭൗതിക രൂപമില്ലാത്ത ഭഗവാന് ഭൗതികമായിട്ടുള്ള രൂപം നമ്മൾ കാണുന്നില്ല. ആ ഭഗവാനെ അതീന്ദ്രിയമായ ശബ്ദ പ്രതിനിധാനത്തിന്റെ രൂപത്തില് ആരാധിക്കുന്നവനാണ് യഥാർത്ഥ ദാർശനികൻ എന്നുള്ളത് 38-ാമത്തെ ശ്ലോകത്തിൽ പറയണം. അതുകൊണ്ട് 39-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ബ്രാഹ്മണ, അങ്ങനെ ആ പരമപുരുഷനായ കൃഷ്ണൻ എനിക്ക് വേദങ്ങളിൽ രഹസ്യ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന പോലെ ആദ്യം ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനം നൽകി, പിന്നീട് ആത്മീയമായ ധനസമൃദ്ധി നൽകി, തുടർന്ന് ഭഗവാന്റെ പ്രേമയുത സേവനവും നൽകി. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ബ്രാഹ്മണനോട് പറയണം. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു എന്ന് പറയുന്നത്? പരമപുരുഷനായിട്ടുള്ള കൃഷ്ണൻ നാരദ മഹർഷിക്ക് എങ്ങനെ കൊടുത്തെന്ന് പറഞ്ഞ, ആദ്യം വേദങ്ങളിൽ രഹസ്യ ഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പോലെ ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനം നൽകി. ഫസ്റ്റ് അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം നൽകി, പിന്നീടോ
ആത്മീയമായിട്ടുള്ള ധനസമൃദ്ധി നൽകി, തുടർന്ന് ഭഗവാന്റെ പ്രേമയുധ സേവനവും നൽകി എന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ 3 കാര്യങ്ങൾ നടത്തി കൊടുത്തു എന്നാ പറഞ്ഞത്. അതിൽ എന്തൊക്കെയാണ്? ഒന്ന്, വേദസാഹിത്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന രഹസ്യമായിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയമായ ജ്ഞാനം കൊടുത്തു, ആത്മീയമായ ധനസമൃദ്ധി നൽകി, തുടർന്ന് പ്രേമയുധ ഭക്തിയുടെ സേവനം നൽകിന്ന് ആര് പറയാണ് ഇവിടെ? നാരദ മഹർഷി പറയാണ്. അപ്പൊ അതുകൊണ്ട് വേദങ്ങളെ കുറിച്ചുള്ള അറിവിലൂടെ അത് അഭ്യസിച്ച ഭഗവാന്റെ ലീലകളെ കുറിച്ച് വിശദീകരിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങ് എന്ത് ചെയ്യാ? ഭഗവാന്റെ ലീലകളെ കുറിച്ച് വിശദീകരിക്കുക. കാരണം അത് മഹാപണ്ഡിതന്മാരുടെ അഭിലാഷങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിനും ഒപ്പം തന്നെ ഭൗതികമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന സാധാരണക്കാരുടെ ദുരിതങ്ങൾ കുറയ്ക്കാനും അല്ലെങ്കിൽ ലഘൂകരിക്കാനും ചെയ്യും. ഇതല്ലാതെ ഇത്തരത്തിലുള്ള ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടാനായിട്ട് വേറെ യാതൊരു മാർഗവും ഇല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യണം? ഭഗവാന്റെ മഹാത്മ്യങ്ങള്, ലീലകളെ കുറിച്ച് വിശദമാക്കാൻ പറഞ്ഞു. അപ്പൊ എന്തിലാണ് അത് വിശദമാക്കാൻ പറയുന്നത്? ഭാഗവതത്തിൽ അല്ലെ? ഭാഗവതം രചിച്ചപ്പോ ഉണ്ടായിരുന്ന അപൂർണതയ്ക്ക് അല്ലെങ്കിൽ അതൃപ്തിക്ക് കാരണം ചോദിച്ചപ്പോഴാണ് ആര് ഈ പറഞ്ഞു കൊടുക്കുന്നത്? നാരദ മഹർഷി ഇത് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ? അപ്പൊ നാരദ മഹർഷി പറഞ്ഞാണ് എന്താണ്? താങ്കൾ എന്ത് ചെയ്യണം? താങ്കൾക്ക് ഭഗവാന്റെ ലീലകളെ കുറിച്ചെല്ലാം നന്നായിട്ട് അറിയുന്നതാണ്, ഭഗവാന്റെ തന്നെ അവതാരമാണ്, എല്ലാതും നന്നായിട്ട് അറിയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് താങ്കൾ വിസ്തരിച്ച് ആ ലീലകളെ കുറിച്ച് വിശദീകരിച്ച് എന്ത് ചെയ്യാനായിട്ട് പറയാണ്. അപ്പൊ കാരണം വെച്ചെന്താണ്? അത് പണ്ഡിതന്മാരുടെ അഭിലാഷങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതാണ്, ഒപ്പം തന്നെ എന്താണ്? ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുന്ന സാധാരണക്കാരുടെ ദുരിതങ്ങൾ ലഘൂകരിക്കുന്നതുമാണ്. 2 കൂട്ടർക്കും ഒരുപോലെ പ്രയോജനമാണ്. ഒന്ന്, പണ്ഡിതന്മാരാണെങ്കിൽ എന്താണ്? അതായത് മഹത് വ്യക്തികളാണെങ്കിൽ അവരുടെ അഭിലാഷങ്ങൾ തൃപ്തിപ്പെടുത്താനുള്ളതാണ്. അവരുടെ അഭിലാഷങ്ങൾ എന്തായിരിക്കും? എപ്പോഴും ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ് അല്ലെ അവരുടെ അഭിലാഷം. പണ്ഡിതന്മാരുടെ അല്ലെങ്കിൽ മഹാത്മാക്കളുടെ അഭിലാഷം എന്ന് പറഞ്ഞാല് ആത്മസാക്ഷാത്കാരം നേടാം. അപ്പൊ ഈ ഭാഗവതം എന്ന് പറയുന്നത് എന്താണെന്ന് പറയാണ്? ഭഗവാന്റെ മഹാത്മ്യങ്ങള് ഈ പണ്ഡിതന്മാരുടെ അഭിലാഷങ്ങള് തൃപ്തിപ്പെടുത്താനുള്ളതാണ്. ഒപ്പം തന്നെ വേറെ എന്തുകൂടി പറയുന്നുണ്ട്? ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുന്ന സാധാരണക്കാരുടെ ദുരിതങ്ങൾ ലഘൂകരിക്കാനുള്ളതാണ്. അപ്പൊ 2 കാര്യം നടക്കുന്നുണ്ട്. ഒന്ന്, ആത്മസാക്ഷാത്കാരം നേടാൻ ആഗ്രഹിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് അല്ലെങ്കിൽ പണ്ഡിതന്മാർക്ക് അതിനുള്ള അവസരവും എന്തിൽ നിന്ന് കിട്ടാണ്? ഈ ഭഗവാന്റെ മഹാത്മ്യങ്ങള് ശ്രവിക്കുന്നതിലൂടെ കിട്ടാണ്. അഭിലാഷങ്ങള് തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കും. അവരുടെ അഭിലാഷം എപ്പോഴും എന്തായിരിക്കും? ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ്. രണ്ടാമത് പറയുന്നത് എന്താണ്? ദുരിതങ്ങൾ അനുഭവിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് അതിൽ നിന്ന് മോചനം ലഭിക്കാൻ, ആ ദുരിതങ്ങൾ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ ലഘൂകരിക്കാനും എന്തുകൊണ്ട് സാധിക്കും? ഇതുകൊണ്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യാം? ആ ദുരിതങ്ങൾ അകറ്റാനായിട്ട് ഇതല്ലാതെ വേറൊരു മാർഗമില്ല. അപ്പൊ അങ്ങ് എന്ത് ചെയ്യണം? ഭഗവാന്റെ മഹാത്മ്യങ്ങളെ വിസ്തരിച്ച് എഴുതാനായിട്ട്, ഭാഗവതത്തില് എഴുതാനായിട്ട് പറഞ്ഞ. അതുകൊണ്ടാണ് താങ്കൾക്ക് അതൃപ്തി വന്നത്. അപ്പൊ അത് താങ്കൾ എന്ത് ചെയ്യാ? അതിനെക്കുറിച്ച് വിസ്തരിച്ച് എഴുതാനാണ് പറയുന്നത്. അങ്ങനെ വേദവ്യാസൻ എന്ത് ചെയ്തു? അതിൽ വിസ്തരിച്ചെഴുതിയതിന്റെ ഫലമായിട്ടാണ് നമ്മളുടെ അത് ഏതിലാ വന്നത്? 10ാമത്തെ സ്കന്ധത്തിലാ വന്നത്. അതുകൊണ്ടാണ് ആ 10ാമത്തെ സ്കന്ധം ഇത്രയും വലുതായത്. ഭയങ്കര ഏറ്റവും കൂടുതൽ വലിയ സ്കന്ധം ഏതാ? 10ാമത്തെ വരുന്നത് അല്ലെ? അപ്പൊ അതിലാണ് ഇത്രയും വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് ഇത്രയും ഭാഗവതത്തില് 18,000 ശ്ലോകങ്ങളായിട്ട് ഇത്രയും വലിയൊരു പുസ്തകമായിട്ട് മാറുന്നത്. അപ്പൊ നമുക്ക് അതുകൊണ്ട് പ്രയോജനം നമുക്കും ഉണ്ടാകും. എങ്ങനെയാണ്? നമ്മളെ ദുരിതങ്ങൾ ഇല്ലാതാക്കാനായിട്ടും അത് ശമിപ്പിക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഭാഗവതം ശ്രവിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. കാരണം ഇപ്പൊ നമ്മളെല്ലാം ഭൗതികതയിൽ നിൽക്കുന്നവരാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള സാധാരണ ജനങ്ങളാണ് നമ്മളൊക്കെ. അപ്പൊ നമുക്കിപ്പോ വേണ്ടത് എന്താണ്? നമുക്കിപ്പോ തൽക്കാലത്തേക്ക് വേണ്ടത് സമാധാനമാണ്. നമ്മളെ ദുരിതങ്ങൾ ഇല്ലാതാക്കുക, നമ്മളെ പ്രയാസങ്ങൾ കുറച്ചു തരാന്നുള്ളതാണ് ഫസ്റ്റ് അല്ലെ? തുടക്കം അതാണ്. നമ്മളൊക്കെ ഭക്തിയിൽ വരുമ്പോ നമ്മൾ ആദ്യം ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മൾ സാക്ഷാത്കാരം എന്നല്ല ആദ്യം ആഗ്രഹിക്കുന്നത്. നമ്മൾ എന്താ ആഗ്രഹിക്കുന്നത്? നമ്മൾ സാധാരണ ജനങ്ങളാണ്. നമ്മൾ ആദ്യം എന്താ ആഗ്രഹിക്കുന്നത്? സമാധാനം അല്ലെ? നമ്മൾ വിചാരിക്കുന്ന അതല്ല, നമുക്ക് സമാധാനം ഉണ്ടാവണം, നമുക്ക് അത്യാവശ്യം സമൂഹത്തിൽ ജീവിക്കാനായിട്ട് നമ്മളെ മക്കളെ വളർത്തണം, നമ്മളെ കുടുംബം കൊണ്ടുപോകണം, അപ്പൊ അതിന് വേണ്ട ധനം ഉണ്ടാകണം, നമുക്ക് അങ്ങനത്തെയൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ വരുന്നത്. നമ്മൾ അല്ലാതെ ആരും സാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഭഗവത്ഗീത പഠിക്കാൻ വരുന്നുണ്ടാവില്ല. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഭഗവാനെ കുറിച്ച് അറിയുമ്പോൾ ഭഗവാനെ കുറിച്ച് അറിയാം. പക്ഷെ ബേസിക്കലി നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഇതാണ്. പക്ഷെ നമ്മൾ അറിയാതെ നമുക്ക് എന്ത് വരും? പിന്നെ നമ്മളെ വഴി മാറി പോകും.
നമ്മൾ പോലും അറിയാതെ നമുക്ക് മാറ്റം വരും. നമ്മൾ എല്ലാവരും അങ്ങനെ ചിന്തിച്ചിട്ടാണ് നമ്മൾ ക്ലാസ്സിൽ വരുന്നത് ഫസ്റ്റ്, അല്ലെ? നമ്മൾ ആകെ ആഗ്രഹിക്കുന്ന കാര്യം ഭഗവാനെ കുറിച്ച് പറയുമ്പോ, ഭഗവാന്റെ നാമം ജപിക്കുമ്പോ നമുക്ക് സമാധാനം കിട്ടുന്നുണ്ട്, നമ്മളെ വീട്ടിലെല്ലാവർക്കും സമാധാനം ഉണ്ട്, നമുക്ക് കുടുംബത്തിന് ഒരു ഐശ്വര്യം ഉണ്ടെങ്കിൽ നമ്മൾ അത് ചെയ്യുന്നോണ്ട് നമുക്ക് ആർക്കും വിഷമില്ല. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും അത് ചെയ്യുന്നത്. പക്ഷെ അത് ചെയ്ത് വരുമ്പോ നമ്മൾ പോലും അറിയാതെ നമുക്ക് മാറ്റം വരും. പിന്നെ നമുക്ക് എന്ത് മതി? പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഭഗവാനെ കുറിച്ച് അറിഞ്ഞാൽ മതി. പിന്നെ നമ്മൾ അപ്പൊ ആ നേരത്തെ നമ്മൾ ചിന്തിക്കുന്നില്ല, കാരണം നമുക്ക് സമാധാനം ഓട്ടോമാറ്റിക്കലി വന്നു തുടങ്ങിയിട്ടുണ്ട്, നമുക്കത് അറിയുന്നില്ല വന്നു എന്നുള്ളത്. പിന്നെ നമ്മൾ എന്ത് വിചാരിക്കും? ഭഗവാനെ കുറിച്ച് കേട്ടാ മതി ഇരുന്നിട്ട്, അല്ലെ? അങ്ങനെ കേട്ടിരിക്കുമ്പോഴായിരിക്കും നമ്മൾ പിന്നെ പറയുന്നത് യമനിയമങ്ങൾ പാലിക്കണം, കുറച്ച് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു തരുമ്പോ പിന്നെ നമുക്കത് വിടാനും പറ്റാത്ത അവസ്ഥയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനായിട്ട് തയ്യാറാവുന്ന ഒരു അവസ്ഥയിലേക്ക് മാറും നമുക്ക്. കാരണം ഭഗവാനെ മതി നമുക്ക്. പിന്നെ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. അങ്ങനെയാണ് നമ്മൾ പതുക്കെ നമ്മൾ അതിലേക്ക് കടന്നു പോകും. നമ്മൾ പോലും അറിയാതെയാണ് നമ്മൾ ഈ ഭഗവാന്റെ ലീലകളെ കുറിച്ച് കേൾക്കും തോറും, അല്ലെങ്കിൽ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമുക്ക് മാറ്റം വരുന്നത്, അല്ലെ? അങ്ങനെയല്ല വരുന്നത് നമുക്ക്. ആദ്യം നമ്മള് ഇതൊന്നും വിചാരിച്ചിട്ടല്ല വരുന്നത്. നമുക്ക് ഈ സാക്ഷാത്കാരം ഇല്ല, വേറെ ഒന്നുമില്ല. ഭഗവത്ഗീതയാണ്, അതൊന്ന് കേൾക്കുക, എത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ അത് കേട്ട് വരുമ്പോൾ നാമം ജപിക്കാൻ പറയുമ്പോൾ നമ്മൾ ഈ നാമം ജപിക്കാൻ തുടങ്ങും. കുഴപ്പമില്ല, കാരണം സമാധാനം കിട്ടുന്ന കാര്യമാണ്, നമുക്ക് വലിയ ടെൻഷനുള്ള കാര്യമില്ല, വലിയ ബുദ്ധിമുട്ടില്ല, ആർക്കും പ്രശ്നമില്ല, അങ്ങനത്തെ കാര്യമായിട്ട് നമ്മൾ ചെയ്യും. പക്ഷെ അതിന് ഉദാഹരണം നമുക്ക് ധ്രുവനെ പറയാൻ പറ്റും, അല്ലെ? കാരണം ധ്രുവ മഹാരാജാവ് എന്തിനാണ് ഭഗവാനെ പ്രാർത്ഥിക്കാൻ പോയത്? അച്ഛനേക്കാളും വലിയ ആളാവാൻ വേണ്ടിയിട്ട്, അല്ലെ? അച്ഛനേക്കാളും വലിയ ആളാവാൻ വേണ്ടിയിട്ട്, അതായത് കുറെ രാജ്യം വേണം, സ്വത്ത് വേണം, എല്ലാവരെക്കാളും വലിയ ആളാവണം, എന്നാൽ മാത്രമേ ശരിയാവുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ ചെയ്ത് തുടങ്ങി കുറച്ച് പേര് എത്തിയപ്പോ എന്തായി മാറി? അതൊക്കെ പോയി. പിന്നെന്തായി മാറി? ഭഗവാനെ കിട്ടിയാൽ മതി എന്നായി. പിന്നെ രാജ്യവും വേണ്ട, സ്വത്തും വേണ്ട, അല്ലെ? അർജുനൻ അങ്ങനെ തന്നെ അല്ലായിരുന്നു? അർജുനൻ ഭഗവത്ഗീതയില് നമ്മൾ ഇന്നലെ പറഞ്ഞു, ക്ലാസ്സിൽ പറയണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു ഫസ്റ്റത്തെ അധ്യായത്തില് അർജുനൻ ചോദിക്കുന്നുണ്ടോ ഭഗവാനെ കുറിച്ച്? എന്തെങ്കിലും ഉണ്ട്? അർജുനന്റെ പരാതികൾ മാത്രമുള്ള അർജുനൻ ഒന്നാമത്തെ അധ്യായത്തിൽ, നമ്മളെ പോലെ തന്നെ. അതിന് ബാക്കി ഒന്നുമില്ല. ഭഗവാനെ കുറിച്ച് അറിയണമെന്നോ സാക്ഷാത്കാരം നേടണമെന്നോ ഒന്നുമില്ല. അർജുനന്റെ ഒന്നാമത്തെ അധ്യായം മുഴുവനും നമ്മളെ പോലെ പരാതികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഭഗവത്ഗീതയിൽ, അല്ലെ? പിന്നെയാണ് മാറി വരുന്നത്. അപ്പൊ നമ്മളും അങ്ങനെ തന്നെയാണ്. ആദ്യം നമുക്കും എന്താണ്? ഇത് തന്നെയാണ്. പിന്നെ നമ്മൾ പോലും അറിയാതെ നമ്മളിനുള്ളിൽ മാറ്റം വരുമ്പോഴാണ് നമ്മളെ ചിന്തയും മാറി വരുന്നത്. അത് നമുക്ക് മനസ്സിലാകുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിയുന്നില്ല അത്. നമ്മളപ്പോ ഓരോന്ന് പറയുമ്പോ കാരണം നമുക്കത് വിടാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് നമ്മൾ തന്നെ എത്താണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാന് വേണ്ടിയിട്ട് നമ്മളതിപ്പോ ഉള്ളി വെളുത്തുള്ളി നിർത്തുന്നത്, ചായ കാപ്പി നിർത്തുന്നത്, അതല്ലെങ്കിൽ നോൺ വെജ് നിർത്തുന്നത്, നമ്മൾ ക്ലാസ്സിൽ കയറുമ്പോ നമ്മൾ വിചാരിച്ചിട്ടില്ല അതൊന്നും ചെയ്യുന്ന ആരും. പക്ഷെ അത് തന്നെത്താനെ നിന്ന് പോകാണ്. അല്ലെങ്കിൽ നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് നമ്മളത് നിർത്താണത്. അത് നമ്മൾ അറിയാതെ ചെയ്തു പോകുന്നതാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമുക്ക് മനസ്സിലായി എനിക്ക് ഭഗവാനെ വേണം, എനിക്ക് ഭഗവാനെ നേടണമെങ്കിൽ അത് നിർത്തിയേ പറ്റുള്ളെങ്കിൽ ഞാനത് നിർത്തും. കാരണം നമ്മളിപ്പോ ഫസ്റ്റ് തന്നെ നമ്മളത് ചെയ്യാൻ പറഞ്ഞാൽ ആരും ചെയ്യില്ല. പക്ഷെ എന്താണ്? നമ്മൾ നാമം ജപിച്ച് നമ്മൾ ഭഗവാനെ കുറിച്ച് കേട്ട് നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയപ്പോ നമ്മൾ പോലും അറിയാതെ നമ്മളിൽ മാറ്റം വരുന്നതാണത്, അല്ലെ? നമുക്ക് പലർക്കും സ്വന്തമായിട്ട് തന്നെ അറിയാൻ പറ്റും. നമ്മൾ ഒരിക്കലും നിർത്തില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളായിരിക്കും നമ്മൾ നിർത്തിയിട്ടുണ്ടാവുക. രാവിലെ എഴുന്നേൽക്കുന്നത്, 3 മണിക്കൊക്കെ എഴുന്നേൽക്കുന്നത് ചിലപ്പോ നമ്മളൊന്നും ചിന്തിക്കാത്ത കാര്യങ്ങളായിരിക്കും രാവിലെ. അതൊക്കെ നമുക്ക് മാറ്റം വരുന്നത് ഇങ്ങനെ തന്നെ. അതായത് നമ്മൾ പോലും അറിയാതെയാണ് നമ്മളത് സ്വാധീനിച്ചു പോകുന്നത്. അതുകൊണ്ട് നമുക്ക് വല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്, നമുക്ക് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടന്നു പോകുന്നുണ്ട്. നമ്മുടെ ചുറ്റും ഒരു ഭഗവാന്റെ ഒരു വലയം വന്നിരിക്കുന്ന പോലെ, അല്ലെ? നമുക്കൊരു നമുക്കൊരു പ്രൊട്ടക്ഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും എല്ലാവർക്കും. ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ട്, നമ്മളെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോവാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇന്നത്തെ 5-ാമത്തെ അധ്യായത്തില് പറഞ്ഞത് എന്താണ്? ഭാഗവതം നമുക്ക് നമ്മളെ ദുരിതങ്ങൾ ഇല്ലാതാക്കാനും ആത്മസാക്ഷാത്കാരം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും പറ്റിയ ഏറ്റവും നല്ല ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗ്രന്ഥാണെന്നും പറഞ്ഞിട്ടാണ് ഈ 40-ാമത്തെ ശ്ലോകത്തില് അവസാനിപ്പിക്കുന്നത്. കാരണം നാരദ മഹർഷിയുടെ അനുഭവത്തിലൂടെയാണ് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ വ്യാസ മഹർഷിയോട് പറയാണ്, അതുകൊണ്ട് എന്ത് ചെയ്യാം? സാധാരണ ജനങ്ങൾക്ക് അവരുടെ ദുരിത നിവാരണത്തിന് വേണ്ടിയിട്ടും മഹാത്മാക്കൾക്ക് അവർക്ക് അതീന്ദ്രിയമായിട്ടുള്ള സാക്ഷാത്കാരാണ് അവരുടെ ലക്ഷ്യം, അല്ലെ? ആ അഭിലാഷം നേടാനുമായിട്ടുള്ള ഒരു ഗ്രന്ഥാണിത്. അപ്പൊ അതിനെ നീ എന്ത് ചെയ്യാ? വിസ്തരിച്ച് എഴുതാനായിട്ടാണ് പറഞ്ഞത്. ഭഗവാന്റെ മഹാത്മ്യങ്ങള്. ആ ഗ്രന്ഥത്തിന്റെ പ്രത്യേകത എന്താണ്? ഭാഗവതത്തിന്റെ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ചും മാത്രമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്.
അതാണ് അതിന്റെ പ്രത്യേകത അല്ലെ. ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും ശുദ്ധ ഭക്തന്മാരെ കുറിച്ചും. അപ്പൊ ആ ലീലകളും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കും തോറും നമ്മളിൽ എന്ത് വരാണ്? നമ്മൾ പരിശുദ്ധരാണ്. നമ്മുടെ അജ്ഞത ഇല്ലാതാകാണ് അവിടെ സംഭവിക്കുന്നത്. നാരദ മഹർഷി പറഞ്ഞു അല്ലെ, കേട്ടപ്പോ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞ അജ്ഞത ഇല്ലാതായി. ആ അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ ലീലകളെ കേട്ടപ്പോ അജ്ഞത മുഴുവനും ഇല്ലാണ്ട്. അപ്പൊ നമ്മൾക്കും എന്താ വരുന്നത്? നമ്മളറിയാതെ നമുക്ക് പരിശുദ്ധി വരാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്കെന്നും രാവിലെ ഭാഗവതം കേട്ട് നമുക്ക് പോകാം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ വാണി ഭഗവത്ഗീത അത് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അങ്ങനെ നമ്മുടെ അധ്യായ സർവം കൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताय गौर प्रेमानंदे हरि हरि बोल. हरे कृष्ण. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങൾ എന്ന് പറഞ്ഞ അധ്യായം ഇവിടെ അവസാനിച്ചു. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് 5 അധ്യായം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. ഇനി നമുക്ക് അതേപോലെ പോകട്ടെ എന്ന് പറയാം, പ്രാർത്ഥിക്കാം ഭഗവാന്റെ അടുത്ത്. നാളെ ഉണ്ടാവില്ല. നാളെ ഏകാദശിയുടെ പാരായണം വായനയുള്ള ദിവസമല്ലേ. അപ്പൊ നാളെ ഭാഗവതം ക്ലാസ് ഉണ്ടാവില്ല. മറ്റന്നാള് നമുക്ക് 6ാമത്തെ അധ്യായം സ്റ്റാർട്ട് ചെയ്യാം. നാരദനും വ്യാസദേവനും മധ്യയുള്ള സംഭാഷണം. നല്ല അധ്യായങ്ങളാണ്. വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന നല്ല നല്ല അധ്യായങ്ങൾ അതിനെ കുറിച്ചുണ്ട്. നമുക്ക് നാളെ മറ്റന്നാൾ തുടങ്ങാം. നമുക്ക് 6ാമത്തെ അധ്യായം. നാളെ ഏകാദശിയുടെ പാരായണം ഉള്ളതല്ലേ. ഹരേ കൃഷ്ണ. അപ്പോ എല്ലാവരും നോട്ട്